തൃശ്ശൂരല്ലേ സ്ഥലം? അതെ. തൃശ്ശൂർ പൂരവും അവിടെ മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ? ഞാൻ തൃശ്ശൂർ പൂരം എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യം തൃശ്ശൂർ പൂരം ഞാൻ കണ്ടിട്ടില്ല, പുലിക്കളിയാണ് കണ്ടിട്ടുള്ളത്. സോ അങ്ങനെ മിസ് ചെയ്യാൻ ഞാൻ തൃശ്ശൂർ പൂരം കണ്ടിട്ടില്ല. ഓക്കെ, ഞാനിപ്പോൾ ദുബായിൽ പോയപ്പോൾ അവിടെയും തൃശ്ശൂർ പൂരം ഉണ്ട്. അതായത് 2 തൃശ്ശൂർ പൂരം ഉണ്ട്. നമ്മുടെ നാട്ടിലൊരു തൃശ്ശൂർ പൂരമല്ല ഇത്. കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പ് ഒരു തൃശ്ശൂർ പൂരമുണ്ട്, അതിനുശേഷം 2 ആഴ്ച കഴിഞ്ഞിട്ട് അടുത്ത തൃശ്ശൂർ പൂരമുണ്ട്. ആന മാത്രമില്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം വെടിക്കെട്ട് എല്ലാ പരിപാടികളും ദുബായിലുണ്ട്. അപ്പോൾ അങ്ങനെ നാട് മിസ് ചെയ്യുന്ന സംഭവങ്ങളൊന്നും പൊതുവേ ഇല്ല. ആകെ മിസ് ചെയ്യുന്നത് ഈ ഹരിതാമ്പ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് അല്ലേ? എനിക്ക് തോന്നുന്നു എനിക്ക് ഗൾഫിലുള്ളപ്പോൾ അങ്ങനെ ഒരു നാട് മിസ്സാവണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് എനിക്ക് US എത്തിയപ്പോഴാണ് കുറച്ച് കൂടുതലായിട്ട് കേരളത്തിന് മിസ്സാവാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ഇപ്പോൾ TV-യിൽ എന്തെങ്കിലും കേരളത്തിൻ്റെ പാട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ അയ്യോ നാട് എന്നുള്ള